ഹലോ ഉദ്യോഗാർത്ഥികളെ, PSC 8th ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് ഗ്രൂപ്പ് ഡി, RRB ഗ്രൂപ്പ് ഡിയുടെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിൻ്റെ ടൈമാണ്. ഇപ്പോൾ അത് കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും വേഗം കൊടുക്കുക, അതിൻ്റെ ലാസ്റ്റ് ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ VEO പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളാകും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മുന്നോടിയായി ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ കൂട്ടത്തിൽ അതുകൂടി ഒന്ന് ചെയ്ത് അതുപോലെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഗ്രൂപ്പ് ഡിയുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇത് കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ്. 1000 മുമ്പും പിമ്പുമുള്ള സംഖ്യയുടെ ആകെത്തുക എത്ര? 1000 മുമ്പും പിമ്പുള്ള സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1000 എന്ന സംഖ്യ, ആ 1000 മുമ്പ് വരുന്നത് എന്താണ്? 999. അതുപോലെ 1000 കഴിഞ്ഞാൽ വരുന്നത് 1001 ആണ്. അപ്പോൾ ഈ 950 ഈ 999 1001 പാടെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് വരുന്ന ആൻസർ എത്രയാണ്? അതാണ് ഇവിടെ ചോദ്യം. 999 1000 മുമ്പുള്ള സംഖ്യ, 1000 ശേഷം വരുന്ന 1001. അപ്പോൾ രണ്ടും പാടെ കൂട്ടിയാൽ കിട്ടുന്നത് 2000. അപ്പോൾ അതിൻ്റെ ആകെത്തുക എന്ന് പറയുന്നത് ഓപ്ഷൻ സി 2000. ക്വസ്റ്റ്യൻ നമ്പർ 2. വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? വിസ്തീർണത്തിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ, കാശ്മീർ, പഞ്ചാബ്, തെലങ്കാന എന്നിങ്ങനെ 4 ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. 4 സംസ്ഥാനങ്ങളാണ് തന്നിട്ടുള്ളത്. സംസ്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്ക് PSC ആയാലും SSC ആയാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ നോക്കിയേ മതിയാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയ സാമ്പിളായിട്ട് ഞാൻ താഴെ തരുന്നുണ്ട് ഓരോ സംസ്ഥാനത്തെക്കുറിച്ച്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളെക്കുറിച്ച് ചെറിയ ഡീറ്റെയിൽസ് തരുന്നുണ്ട്. അത് മാത്രമല്ല, പരമാവധി നിങ്ങൾ ഇൻഫോർമേഷനുകൾ ഓരോ സംസ്ഥാനത്തെക്കുറിച്ചും പഠിച്ചെടുക്കാൻ നിങ്ങൾ വളരെയധികം ഒരു ധൃതി കാണിക്കാൻ ശ്രമിക്കണം. വരുന്ന എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് അത് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഏതായാലും വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഗോവയാണ് ഏറ്റവും ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത്. ഗോവയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഒരുപാട് വിദേശശക്തികൾ ഭരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വിദേശശക്തികളെ കൊണ്ട് ഭരിക്കപ്പെട്ട നാടാണ് നമ്മുടെ ഇന്ത്യ. ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, അതുപോലെ ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ തുടങ്ങിയ ഒരുപാട് വൈദേശിക ശക്തികൾ അടക്കി വാണിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളും അതെല്ലാം ഉൾക്കൊള്ളുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിക്കൊണ്ട് അത് ഒരുപാട് കാലം ഭരിക്കപ്പെട്ടത് നമ്മുടെ, അതായത് സ്വാതന്ത്ര്യം 1947 നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും ഗോവക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അപ്പോഴും അവിടെ ഭരണം നടത്തുന്നത് പറങ്കികളാണ്, പോർച്ചുഗീസുകാരാണ്. അങ്ങനെ ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന സൈനിക ഓപ്പറേഷനിലൂടെയാണ് പിന്നീട് അത് ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും അവസാനമായിക്കൊണ്ട് ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശമാണ് ഗോവ എന്ന് പറയുന്നത്. നമ്മുടെ ചില ഒട്ടുമിക്ക സംസ്ഥാനങ്ങൾക്കും ഒരതിർത്തി എന്ന് പറയുന്നത് കടലുകളാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മുടെ കേരളമായാലും തമിഴ്നാടായാലും ഒക്കെ കടലുമായിട്ട് ബന്ധമുള്ളതാണ് നാടുകളാണ്. അപ്പോൾ അതിൽ തന്നെ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഗോവയുടെ കടൽ തീരം എന്ന് പറയുന്നത് ആകെ 101 km ഉള്ളൂ. അഥവാ കടൽ തീരവുമായുള്ള സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കടൽ തീരമുള്ള നാടാണ് ഗോവ എന്ന് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഗോവയിലെ ജില്ലകളും വളരെ കുറവാണ്. ആകെ 2 ജില്ലകളാണ്. അതും തെക്കൻ വടക്കൻ ഗോവകളാണ്. വടക്കൻ ഗോവ, തെക്കൻ ഗോവ എന്ന് പറയുന്ന 2 ജില്ലകൾ മാത്രമാണ് ഗോവയ്ക്കുള്ളത്. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെ കേസ് എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട്, ബീഹാറൊക്കെ നോക്കുകയാണെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയാണ് നമുക്കറിയാം. എന്നാൽ ഉള്ള സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ ഒട്ടും ഒരു മെച്ചപ്പെട്ട് ദാരിദ്ര്യം കുറഞ്ഞു വന്ന ഒരു സംസ്ഥാനമായിട്ട് നമുക്ക് ഏതെങ്കിലും എണ്ണാൻ പറ്റും, ഗോവയെ എണ്ണാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരുപാട് നമ്മുടെ ഭരണഘടന പറയുന്ന കാര്യങ്ങളൊന്നും, ഭരണഘടനയിൽ നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പെട്ട ഒന്നാണ് Article 44 പറയുന്ന ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏക സിവിൽ കോഡുള്ള ഒരേ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗോവയാണ്. ഇന്ത്യയിൽ ഒരേ ഒരു നാട്ടിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തുമാണ് ഏക സിവിൽ കോഡ് ഭരണഘടന ഓപ്ഷനുള്ള
ആർട്ടിക്കിൾ 44 ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് പ്രാബല്യത്തിലുള്ള ഒരേ ഒരു നാട് എന്ന് പറയുന്നത് ഗോവയാണ്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇന്ന് നമ്മൾ കാണുന്നത്, പണ്ടൊക്കെ ബാലറ്റ് പേപ്പറിലല്ലേ വോട്ട് ചെയ്തിരുന്നത്, അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം സ്ഥാപിച്ചത് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാപിച്ചത് ഗോവയാണ്. പക്ഷേ ആദ്യമായി കൊണ്ടുവന്നത് നമ്മുടെ കേരളത്തിലാണ്. പക്ഷേ അത് കേരളത്തിലെ എല്ലായിടത്തും പൂർണ്ണമായും നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ പൂർണ്ണമായും ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് ആദ്യമായി കൊണ്ട് എവിടെയാണ്, വോട്ടിംഗ് മെഷീന് പൂർണ്ണമായും നടപ്പിലാക്കിയത് ആദ്യമായി കൊണ്ട് എവിടെയാണ്, ഗോവയിലാണ് എന്ന് നിങ്ങൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രിൻറ്റിംഗ് പ്രസ് ഇന്ത്യയിൽ ആദ്യമായി വന്നത് എവിടെയാണ്, ഗോവയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി വന്നത് എവിടെയാണ്, പ്രിൻറ്റിംഗ് പ്രസ് ഗോവയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാകുന്ന ഗാന്ധിജിയുടെ ജന്മദിനം എന്ന് പറയുന്നത്, ഗാന്ധി ജയന്തി നമ്മൾ പറയുന്നത്, അത് അവധിയിൽ പ്രവേശിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടുള്ള സംസ്ഥാനമാണ്, ആദ്യ സംസ്ഥാനമാണ് ഗാന്ധി ജയന്തി അവധിയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക, ഹിന്ദുക്കൾക്ക് ബഹുഭാരിത്വവും മുസ്ലിങ്ങൾക്ക് ഏകഭാരിത്വവും നിയമവിധേയമാക്കിയുള്ള ഇന്ത്യൻ സ്റ്റേറ്റാണ് ഗോവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഗോവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ സംസ്ഥാനത്തെക്കുറിച്ചും പഠിക്കേണ്ടത്. വളരെ കുറച്ച് അഥവാ ഏറ്റവും കുറഞ്ഞ വിസ്തീർണമുള്ള ഇന്ത്യയിലെ സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. ഏറ്റവും ചെറുതാണ്. അതുപോലെ 101 കിലോമീറ്റർ മാത്രമാണ് അതിൻ്റെ കടൽ ദൈർഘ്യമെന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോഴും ചെറുതാണ്. വളരെ ചെറിയൊരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ ആകെ 2 ജില്ലകളാണ്, തെക്കൻ വടക്കൻ ഗോവകളാണ് അതിൻ്റെ ജില്ലകളായി വരുന്നത്. ആർട്ടിക്കിൾ 44 പ്രകാരം ഭരണഘടന നമുക്ക് ഓപ്ഷനായിട്ട് വെച്ചിട്ടുള്ള ഏക സിവിൽ കോഡ്, അത് നിലവിലുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് യന്ത്രം സ്ഥാപിച്ചിട്ടുള്ളത് ആദ്യമായി കൊണ്ട് ഗോവയിലാണ്. ഗാന്ധി ജയന്തി എന്ന് പറയുന്നത് അവധിയിൽ പ്രവേശിക്കുന്നത്, അതായത് അവധി അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള, ഗാന്ധി ജയന്തി അവധിയിൽ നിന്ന് ഒഴിവാക്കിയ ഒരു ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യം ഗോവയുമായി ബന്ധപ്പെട്ടതാണ്. ആ കാര്യം നിങ്ങൾ പഠിക്കുക. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനായിരുന്നു GK അഥവാ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്. ജമ്മു കാശ്മീരിൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ ആർട്ടിക്കിൾ 370 പ്രകാരം ഇന്ത്യയിൽ പ്രത്യേക പരിഗണന ഉള്ള ഏക സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ പ്രത്യേക പരിഗണന നൽകുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. അതൊക്കെയാണ് ഈ അടുത്ത് എടുത്തു കളയണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. ഭരണഘടന പ്രകാരം 370 പ്രകാരം ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രത്യേക അധികാരം പരിഗണന നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം, ഇന്ത്യയിൽ പ്രത്യേക പരിഗണന നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം ഏതാണ്, ജമ്മു കാശ്മീറാണ്. സ്വന്തമായ ഒരു ഭരണഘടനയുണ്ട്, സ്വന്തമായൊരു പതാകയുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്, ജമ്മു കാശ്മീർ. സ്വന്തമായൊരു ഭരണഘടനയുണ്ട്, സ്വന്തമായൊരു പതാകയുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ ആയുസ് എന്ന് പറയുന്നത് 5 വർഷമാണ്. 5 വർഷം കൂടുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് നടക്കുക, അത് നമ്മുടെ കേരളത്തിലായാലൊക്കെ. പക്ഷേ ഇന്ത്യയിൽ ഒരേ ഒരു സ്റ്റേറ്റ് അഥവാ ജമ്മു കാശ്മീരിൽ മാത്രമാണ് 6 കൊല്ലത്തിന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടുത്തെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷം കൂടുമ്പോഴാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ജമ്മു കാശ്മീറുമായിട്ട് പഠിക്കാനുള്ളത്. ഇനിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട 2-3 പോയിൻറ്സ് മാത്രമാണ് കളക്ട് ചെയ്തത്. ഇനി മറ്റൊന്നാണ് തെലുങ്കാന എന്ന് പറയുന്നത്. തെലുങ്കാന നിലവിൽ വരുന്നത് 2014 ജൂൺ 2 തെലുങ്കാന നിലവിൽ വരുന്നത്. തെലുങ്കാന നിലവിൽ വന്നതിന് ശേഷം പിന്നീട് ഒരു സംസ്ഥാനം രൂപപ്പെട്ടിട്ടില്ല, അഥവാ ഏറ്റവും അവസാനമായി കൊണ്ട് രൂപപ്പെട്ട സംസ്ഥാനമാണ് തെലുങ്കാന. ആന്ധ്രാപ്രദേശിനെ മുറിച്ചുകൊണ്ടാണ് തെലുങ്കാന രൂപീകരിക്കുന്നത്. ഡൽഹിയിൽ സന്ദർശിക്കുന്നതിന് ആധാർ കാർഡ് വെച്ചിട്ടുള്ള നിർബന്ധമാക്കിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് തെലുങ്കാന എന്ന് പറയുന്നത്. ജയിലിൽ സന്ദർശിക്കാൻ പോലും ആധാർ കാർഡ് നിർബന്ധമാക്കിയുള്ള സംസ്ഥാനമാണ് തെലുങ്കാന. പിന്നീട് അതിൽ പറയുന്ന ഡി ഓപ്ഷനാകുന്ന പഞ്ചാബ്, 5 നദികളുടെ നാട് എന്ന അർത്ഥം വരുന്നതാണ് പഞ്ചാബ്. ആ പേരിൽ തന്നെ ഉണ്ട്, 5 നദികളുടെ നാട് എന്നാണ് പറയുന്നത്. നമ്മൾ സിന്ധു നദിയുടെ ഉപനദികളാണ് സത്ലജ്, രവി, ബിയാസ്, ജലം, ചിനാബ്. എന്ന് പറയുന്ന ഈ 5 നദികളും
അതിൻ്റെ നാടാണ്, ആ ഒരു പേരാണ് അതിന് കൊടുത്തിട്ടുള്ളത്. ആ അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നതാണ് പഞ്ചാബ്. സിഗരറ്റ് പുകയില ഉൽപ്പന്നങ്ങളുടെ ചില്ലറ വിൽപ്പന പോലും നിരോധിച്ച ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. സിഗരറ്റിൻ്റെയും പുകയിലയുടെയും ഉൽപ്പന്നങ്ങൾ ചില്ലറ വിൽപ്പന നിരോധിച്ച ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. പഞ്ചാബിന് കുറേ ഓമന പേരുകളുണ്ട്. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നും ഇന്ത്യയുടെ അപ്പക്കുട എന്നൊക്കെ പറയുന്നത് ഏതാണ്? പഞ്ചാബാണ്. അങ്ങനെ പറയാനും കാരണമുണ്ട്. കാരണം ഇന്ത്യയിൽ ഹരിതവിപ്ലവം നിറങ്ങേറിയതിൽ പ്രധാന പങ്ക് പഞ്ചാബിനാണ്. പഞ്ചാബിലാണ് അതിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ആ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ ധാന്യ കലവറ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഏതാണ്? ഹരിതവിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാന്യം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, ഗോതമ്പാണ്. ഗോതമ്പാണ് അതുമായി ബന്ധപ്പെട്ടത്. ഇതാവട്ടെ, ഇന്ത്യയുടെ അപ്പക്കുട എന്നതിനെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ കേൾക്കുന്നതാണ് വാഗാ അതിർത്തി. വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലാണ് വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? പഞ്ചാബിലാണ് വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ബർലിൻ മതിൽ എന്നാണ് ഈ വാഗാ അതിർത്തി അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ബർലിൻ മതിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് പഞ്ചാബുമായി ബന്ധപ്പെട്ട് പഠിച്ചത്? അഞ്ച് നദികളുടെ നാട്, അഥവാ ഏതൊക്കെയാണത്? സത്ലജ്, രവി, ബിയാസ്, ജലം, ചിനാബ്. പിന്നീട് നമ്മൾ പഠിച്ചത് സിഗരറ്റുകളുടെയും അതുപോലെ പുകയില ഉൽപ്പന്നങ്ങളുടെയും ചില്ലറ വിൽപ്പന പോലും നിരോധിച്ച നാടാണ്, അല്ലെങ്കിൽ സംസ്ഥാനമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അപ്പക്കുട, ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നൊക്കെ അറിയപ്പെടുന്നതും ഇത് തന്നെയാണ്. അതുപോലെ വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലാണ്. ഈ വാഗാ അതിർത്തിയാണ് ഇന്ത്യയുടെ ബർലിൻ മതിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ഗാന്ധിജിയാണോ, ആനി ബസൻ്റ് ആണോ, WC ബാനർജി ആണോ, AO ഹ്യൂം ആണോ എന്നീ പറയുന്ന നാല് ഓപ്ഷൻസ് ആണ് അവിടെ തന്നിട്ടുള്ളത്. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് AO ഹ്യൂം ആണ്. AO ഹ്യൂം ആണ് INC എന്ന് പറയുന്ന, അല്ലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നത്. 1885 ഡിസംബർ മാസത്തിലാണ് INC രൂപീകരിക്കുന്നത്. അത് രൂപീകരിക്കുന്നത് ആരാണ്? AO ഹ്യൂം. അദ്ദേഹം തന്നെയാണ് INC ആദ്യത്തെ സെക്രട്ടറി ആയി വരുന്നതും. INC ആദ്യത്തെ സെക്രട്ടറി ആരാന്ന് ചോദിച്ചാലും, അത് സ്ഥാപിച്ച ആളാരാന്ന് ചോദിച്ചാലും AO ഹ്യൂം ആണ്. നിങ്ങൾ ഓർത്തു വെക്കുക. തുടങ്ങുന്ന സമയത്ത് INC അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കോൺഗ്രസ് എന്നായിരുന്നില്ല അതിൻ്റെ പേര്. പിന്നീട് ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി ആയിരുന്നു. ദാദാഭായ് നവറോജിയാണ് INC എന്ന് പറയുന്ന പേര് ആ ഒരു പ്രസ്ഥാനത്തിന് നിർദ്ദേശിച്ചത്. ആദ്യഘട്ട സമ്മേളനത്തിൽ പങ്കെടുത്തത് വെറും 72 പേരാണ്. 72 പേരാണ് അതിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ പങ്കെടുത്ത സമ്മേളനത്തിലെ പ്രസിഡൻറ്റും സമ്മേളനത്തിൽ അധ്യക്ഷനായതും പിന്നീട് ആദ്യ പ്രസിഡൻ്റായി വരുന്നതും WC ബാനർജി എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷനിലെ പറയപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷനായതും അതുപോലെ ആദ്യ പ്രസിഡൻ്റായതും ആരാണ്? WC ബാനർജി എന്നത് അവിടെ നിൽക്കട്ടെ. അതിൻ്റെ ആദ്യ സമ്മേളനം നടക്കുന്ന നഗരി എന്ന് പറയുന്നത് മുംബൈയാണ്. അതിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ നഗരി എന്ന് പറയുന്നത് മുംബൈയിലെ ഗോകുൽ ദാസ് തേജ്പാൽ കോളേജാണ് ഇതിൻ്റെ സമ്മേളനത്തിൻ്റെ വേദിയായിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നാമത്തെ INC വേദിയായത് ഏതാണ്? മുംബൈയിലെ ഗോകുൽ ദാസ് തേജ്പാൽ കോളേജാണ്. ഇനി ആദ്യ ഓപ്ഷനാകുന്ന ഗാന്ധിജിയും കോൺഗ്രസും തമ്മിലുള്ള ചെറിയൊരു കണക്ഷനാണ് പറയുന്നത്. 1901 അഥവാ 1901 നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായി കൊണ്ട് INC സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യമായി പങ്കെടുത്ത സമ്മേളനം ചോദിച്ചാൽ 1901 കൊൽക്കത്തയിൽ നടന്നിട്ടുള്ള സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റുമാരിൽ ആദ്യമായി കൊണ്ട് സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തിയും ഒന്നാമത്തെ ഓപ്ഷനിലുള്ള വ്യക്തിയായിട്ടുള്ള ഗാന്ധിജി തന്നെയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് ഒരിക്കൽ INC പ്രസിഡൻ്റായിട്ടുണ്ട്, അധ്യക്ഷനായിട്ടുണ്ട്. ആ ഒരു സമ്മേളനമാണ് ബൽഗാം സമ്മേളനം. 1924 ബൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഗാന്ധിജി INC പ്രസിഡൻ്റായി മാറുന്നത്. ഒരേ തവണ ആയിട്ടുള്ളൂ, അത് അന്നായിരുന്നു. ഇനി അടുത്ത ഓപ്ഷനായിട്ടുള്ള ബി, ആനി ബസൻ്റാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത് ആനി ബസൻ്റാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത് ആനി ബസൻ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ ആദ്യ വനിതയും ആരാണ്? ആനി ബസൻ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡൻ്റായി വനിത ആയിട്ട് വരുന്ന പ്രസിഡൻ്റ് ആരാണ്? അതും ആനി ബസൻ്റാണ്. എന്നാൽ ഇന്ത്യക്കാരിൽ ആദ്യമായി വരുന്നത് നമ്മുടെ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡുവാണ്. ആ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഈ ആനി ബസൻ്റ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള
ആ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്ന് പറയുന്നത് 1917 കൊൽക്കത്തയിലെ മറ്റൊരു സമ്മേളനത്തിലാണ്. കൊൽക്കത്തയിലെ മറ്റൊരു 1917 നടന്നിട്ടുള്ള ഒരു സമ്മേളനത്തിലാണ് ആനി ബസന്റ് എന്ത് ചെയ്യുന്നത്, INC പ്രസിഡൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് INC ബന്ധപ്പെട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങൾ. ഇനിയുണ്ടോ അതിൻ്റെ കാര്യങ്ങൾ, നമ്മൾ ഓപ്ഷൻ ബേസ് ചെയ്തിട്ട് ചെറിയൊരു ഷോർട്ടായിട്ടുള്ള നോട്ടാണ് തന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, വീനസ് പൂർണ്ണമായും മേഘത്താൽ മൂടിയിരിക്കുന്നതെന്ന് ആദ്യമായി ഊഹിച്ചത് ആരാണ്? വീനസ്, വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രൻ, പൂർണ്ണമായും മേഘത്താൽ മൂടിയിരിക്കുന്നതെന്ന് ആദ്യമായി ഊഹിച്ചത് ഈ ഓപ്ഷനാകുന്ന മൈക്കാൽ ലൊമോനോസയാണ്. മൈക്കാൽ ലൊമോനോസയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇനി നമ്മൾ ഈ ചോദ്യത്തിൽ പറഞ്ഞ പോലെ വീനസിനൊരു മേഘത്തിൻ്റെ ഒരു കണക്ക് പറഞ്ഞല്ലോ. സൾഫ്യൂരിക് ആസിഡ് അടങ്ങിയ മേഘങ്ങളാണ് ഈ ഗ്രഹത്തിനുള്ളത്. സൾഫ്യൂരിക് ആസിഡ് അടങ്ങിയിട്ടുള്ള മേഘങ്ങളാണ് ഈ ഒരു ഗ്രഹത്തിനുള്ളതെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഈ അടുത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് ലൂസിഫർ എന്ന് പറയുന്നത്. ആ ലൂസിഫർ എന്ന് പറയുന്ന, അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൂസിഫർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? നമ്മുടെ ശുക്രനാണ്. ശുക്രനാണ് അല്ലെങ്കിൽ വീനസാണ് ലൂസിഫർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം. ഈ ഗ്രഹത്തിനെ കുറിച്ച് 2-3 പോയിൻറ്റ്സ് ഞാൻ പറയുകയാണ്. താഴെ കാണുന്ന നിങ്ങൾ ആ പിക്ചറിൽ കാണുന്നതൊന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കുക. മോർണിംഗ് സ്റ്റാർ അല്ലെങ്കിൽ ഈവനിങ് സ്റ്റാർ എന്നാണ് ശുക്രനെ അറിയപ്പെടാറ്. മോർണിംഗ് സ്റ്റാർ അല്ലെങ്കിൽ ഈവനിങ് സ്റ്റാർ, രാവിലെ നമുക്ക് നോക്കിയാൽ, ആകാശത്തേക്ക് നോക്കിയാൽ കാണാവുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ഇത് ഭൂമിയുടെ ഇരട്ട എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാരണം ഭൂമിയുടെ സമാനമായ വലിപ്പങ്ങളൊക്കെയാണ് അതിനുള്ളത് കൊണ്ട് തന്നെ ഭൂമിയുടെ ഇരട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ രണ്ടെണ്ണം, മോർണിംഗ് സ്റ്റാർ അല്ലെങ്കിൽ ഈവനിങ് സ്റ്റാർ എന്നുള്ളതും ഭൂമിയുടെ ഇരട്ട എന്നുള്ളതും പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് 2-3 തവണ ഒന്ന് കേട്ട് നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറപ്പിച്ചു വെക്കുക. നമ്മുടെ ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം കൂടിയാണ് ശുക്രൻ. നമ്മുടെ ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ഏറ്റവും ചൂട് കൂടിയതും ഗ്രഹം എന്ന് പറയുന്നതും ശുക്രനാണ്. ഏറ്റവും തിളക്കുള്ള ഗ്രഹം എന്ന് പറയുന്നതും ശുക്രനാണ്. ഏറ്റവും നീണ്ട ദിനരാത്രങ്ങളാണ് ശുക്രനുള്ളത്. കാരണം നമ്മുടെ ഭൂമി ഒരു തവണ അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുമ്പോഴാണ് ഒരു ദിനം ഉണ്ടാകുന്നത്. 24 മണിക്കൂറിലാണ് ഒരു രാപ്പകൽ മാറുന്നത്. അത്രയും സമയമാണ് അതിൻ്റെ സ്വന്തം അച്ചുതണ്ടിൽ അതിന് കറങ്ങുമ്പോൾ എടുക്കുന്നത്. അതുപോലെ 365 ദിവസമാണ് സൂര്യനെ ചുറ്റും കറങ്ങാൻ ഭൂമിക്കെടുക്കുന്നത്. സൂര്യനെ ചുറ്റും കറങ്ങി ഒരു തവണ കറങ്ങാനെടുക്കുന്ന, വലയം വെക്കാനെടുക്കുന്ന സമയമാണ് 365 ദിവസം. അഥവാ നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ അത് ഭൂമിയെ ഒരു തവണ വലയം വെക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാനെടുക്കുന്നത് കൊണ്ടാണ് ഏറ്റവും നീണ്ട ദിനരാത്രങ്ങൾ എന്നതിനെ വിശേഷിപ്പിക്കുന്നത്. റോമക്കാരെ അതിനെ സൗന്ദര്യ ദേവതയായിട്ടും കണക്കാക്കിയിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ സൾഫ്യൂരിക് ആസിഡ് മേഘത്തിലുള്ള ഗ്രഹമാണ്. ആ ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ശുക്രനാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭാരമേറിയ അന്തരീക്ഷമുള്ള, ഏറ്റവും ഭാരം കൂടിയ അന്തരീക്ഷമുള്ള ഗ്രഹം എന്ന് പറയുന്നതും ശുക്രനാണ്. നേരത്തെ ഞാനൊന്ന് മോർണിംഗ് സ്റ്റാർ ഈവനിങ് സ്റ്റാർ എന്ന് പറഞ്ഞപ്പോൾ വിട്ടുപോയിട്ടുണ്ട്. അഥവാ കിഴക്കാണ് അത് കിഴക്കാണ് അസ്തമിക്കുകയും അതുപോലെ പടിഞ്ഞാറ് ഉദിക്കുകയും ചെയ്യുന്ന ഗ്രഹം. നമ്മുടെ നേരെ ഭൂമിയുടെ ഉൾട്ടായിട്ട് ഭൂമി പടിഞ്ഞാറ് അസ്തമിക്കുന്നു, കിഴക്ക് ഉദിക്കുന്നു, എന്നാൽ നേരെ തിരിച്ച് ശുക്രനാവുമ്പോൾ ശുക്രനിൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുകയും കിഴക്ക് അസ്തമിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ലക്ഷ്മി പ്ലാനം എന്ന പീഠഭൂമി ഉള്ള ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ലക്ഷ്മി പ്ലാനം എന്ന പീഠഭൂമി ഉള്ള ഗ്രഹവും ശുക്രനാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. അതുപോലെ ടെലസ്കോപ്പിൻ്റെ പരാജയം എന്ന പേരിൽ അറിയപ്പെടുന്നതും ഏതാണ്? നമ്മുടെ ഈ വീനസാണ്, ടെലസ്കോപ്പിൻ്റെ പരാജയം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീനസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഓരോ ഗ്രഹത്തെക്കുറിച്ചും പഠിക്കാനും ഒരുപാട് ടൈം ആവശ്യമുള്ളത് കൊണ്ട് തൽക്കാലം വീനസിനെ കുറിച്ച് മാത്രം നമ്മളൊന്ന് അടിവരട്ട് പഠിച്ച് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്തു നിന്നൊരു ചോദ്യമാണ്. ഒരു ബാഗിൽ 5 പച്ച നിറത്തിലുള്ളതും 4 മഞ്ഞ നിറത്തിലുള്ളതും 3 വെള്ള നിറത്തിലുള്ള ബോളുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും 3 മൊത്തത്തിൽ 3 പന്തുകൾ പുറത്തെടുക്കുന്നു. ആ ബാളുകളെല്ലാം ഒരേ നിറത്തിലാവാതിരിക്കാനുള്ള സാധ്യത എത്രയാണ്? താഴെ 4 ഓപ്ഷൻ. ഒരേ നിറത്തിലുള്ളത് ആവാനല്ല, ആവാതിരിക്കാനുള്ള സാധ്യത എത്രയാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാം. ഞാൻ അതിൻ്റെ ഒരു പിക്ചറാണ് നിങ്ങൾക്ക് വലതുവശത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഒരേ നിറത്തിലുള്ള നിറങ്ങൾ വരാനുള്ള സാധ്യതകൾ ആദ്യം നോക്കുക. എന്നിട്ട് ബാക്കി എത്ര ഭാഗമാണോ വരാതിരിക്കുള്ളതെങ്കിൽ അതാണ് വരാതിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ഓരോ നിറങ്ങളും വരാനുള്ള സാധ്യതയാണ് നോക്കുന്നത്. മൊത്തത്തിൽ 3 തവണ ഓരോ ബാളുകൾ നമ്മൾ ആ ബോക്സിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പച്ചയുടെ കേസ് ഒന്ന് നോക്കാം.
പച്ച അല്ലേ. ആകെ എത്ര പന്തുള്ളത്? അഞ്ചും നാലും മൂന്നും. അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന്, മൊത്തം 12 പന്തുകളാണ് ആ ബോക്സിലുള്ളത്. അതിൽ നിന്ന് 3 തവണ നമ്മൾ എടുക്കുകയാണ്. നമ്മളിപ്പോൾ പച്ചയുടെ കേസാട്ടോ നോക്കുന്നത്. അപ്പോൾ ആദ്യ തവണ എടുക്കുന്ന സമയത്ത് 12 പന്തുകളാണ് ആകെ ഉള്ളത്. പച്ച എത്ര പന്താണ്? 5. അപ്പോൾ വരാനുള്ള സാധ്യത 12 × 5 ഭാഗമാണ്. ഇനി രണ്ടാമത്തെ കേസിൽ നമ്മൾ എടുക്കുമ്പോൾ, ഇപ്പുറത്തുള്ള പിക്ചറും നിങ്ങൾ നോക്കണേ, രണ്ടാമത് നമ്മൾ എടുക്കുന്ന സമയത്ത് എന്താണ്? ആകെ 11 പന്തുകളാണ് ഉണ്ടാകുക. കാരണം രണ്ടാമത്തെ ആകുമ്പോൾ ഒന്ന് കുറയില്ല 12-ൽ നിന്ന്. 11 പന്തുകളിൽ ആകെ ചാൻസ് ഒന്ന് എടുത്തു പോയി, ഇനി 4 ഉള്ളത്. ഇനി മൂന്നാമത്തെ തവണ എടുക്കുന്ന സമയത്ത് വീണ്ടും മൊത്തം പന്തുകൾ 2 പോയിട്ടുണ്ടാവും അല്ലേ, 10 ഉണ്ടാവുള്ളൂ. ആകെ ഇനിയുള്ള പച്ച പന്ത് പറയുന്നത് 3 ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് കൂട്ടുക. ഇതാണ് പച്ച വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതെല്ലാം നമ്മൾ കൂട്ടുമ്പോഴാണ് നമുക്ക് എന്തിട്ട് 5 × 4, 4 × 3. 5 × 4 എന്ന് പറയുമ്പോൾ 20, 20 × 3 എന്ന് പറയുമ്പോൾ 60. 60 ÷ 1320 1320 വരുന്നത്. നോക്കുക, 60 ÷ 1320 ഇതാണ് പച്ച പന്ത് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ഇനി നമുക്ക് മഞ്ഞ പന്തൊന്ന് നോക്കാം. മഞ്ഞ എന്ന് പറഞ്ഞത് ഇതുപോലെ തന്നെ, ആദ്യം എത്രയാണ് ആകെ പന്തുകളുള്ളത്? മഞ്ഞ 4 ഉള്ളൂ. എത്ര പന്ത് മൊത്തം ഉണ്ട്? 12. 12-ൽ 4 പന്ത് മഞ്ഞയാണെന്ന് അറിയാം. അപ്പോൾ ആദ്യ ചാൻസ് നമ്മൾ മഞ്ഞയുടെ കേസ് എടുത്ത് നോക്കുമ്പോൾ 4 ÷ 12 അടുത്ത ചാൻസ്. രണ്ടാമത് എടുത്തു നോക്കുമ്പോൾ എത്രയായിരിക്കും? ഒന്നെടുത്ത് പോയി, ബാക്കി 3 ഉണ്ടാവുള്ളൂ. മൊത്തം ഒരു പന്ത് പോയിട്ടുണ്ട്, അപ്പോൾ 11 പന്ത് മൊത്തം. ഇനി മൂന്നാമത്തെ പന്ത് എടുക്കുന്ന സമയത്ത് മഞ്ഞ വരാനുള്ള മഞ്ഞ ആകെ ഉണ്ടാവുക 2 ഉള്ളൂ. മൊത്തം 10 ഉണ്ടാവുള്ളൂ, കാരണം 2 പന്ത് എടുത്തു പോയി. ഇനി ഇതുപോലെ തന്നെ ഈ മഞ്ഞ ടോട്ടൽ എടുക്കുമ്പോൾ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് 4 × 3 × 2 എത്രയാണ്? 4 × 3 എന്ന് പറയുമ്പോൾ 12. 12 × 2 പറയുമ്പോൾ 24 ÷ 1320 ഈ 11 × 10 × 12 നോക്കുമ്പോൾ 1320. ഇതാണ് മഞ്ഞ പന്ത് വരാനുള്ള സാധ്യത. അതാണ് നിങ്ങൾക്ക് ആ പിക്ചറിൽ ശരിക്കും കാണാൻ പറ്റും. ഒന്ന് ജസ്റ്റ് നോക്കി വെക്കുക. ഇനി വെള്ളപ്പന്താണ് നമ്മൾ നോക്കുന്നത്. വെള്ളപ്പന്ത് എന്ന് പറയുമ്പോൾ ആകെ 3 ഉള്ളൂ. ടോട്ടൽ എത്ര ഉണ്ട്? 12 പന്തുകളുണ്ട്. അതാണ് ഒന്നാമത്തെ ചാൻസ്, 12 ÷ 3. ഇനി രണ്ടാമത്തെ ചാൻസ് എന്ന് പറയുമ്പോൾ ഇനി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ബാക്കി വെള്ളം വരാനുള്ളത് 2 ഉള്ളൂ, കാരണം ഒന്ന് എടുത്തു പോയി. ടോട്ടൽ 12-ൽ ഒന്ന് പോയപ്പോൾ 11 പന്ത്. ഇതാണ് രണ്ടാമത്തെ ചാൻസ്. മൂന്നാമത്തെ ചാൻസ് എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു പന്ത് കുറയുമ്പോൾ 1 ഉണ്ടാവുള്ളൂ. ടോട്ടൽ 10. ഇതെല്ലാം കൂട്ടുമ്പോൾ 3 × 2 എന്ന് പറയുമ്പോൾ 6. 6 × 1 പറയുമ്പോൾ 6 തന്നെ. 6 ÷ ഈ 12 × 11 × 10 എന്ന് പറയുമ്പോൾ 1320. ഇതാണ് വെള്ളപ്പന്തുകൾ വരാനുള്ള സാധ്യത. ഇപ്പോൾ നമ്മൾ നോക്കുക, നിങ്ങൾ 60 ÷ 1320 പച്ച വരാനുള്ള സാധ്യത മൂന്ന് തവണ എടുക്കുമ്പോഴും, അതുപോലെ മഞ്ഞ വരാനുള്ള സാധ്യത 24 ÷ 1320, വെള്ളയാണെങ്കിൽ 6 ÷ 1320. 60 ÷ 1320 60 ÷ 1320 എല്ലാം പാടെ കൂട്ടിയാൽ ഒരേ നിറങ്ങൾ വരാനുള്ള സാധ്യത കിട്ടും. അപ്പോൾ പച്ച മാത്രം വരാനുള്ളത് കിട്ടി നമുക്ക്, മഞ്ഞ മാത്രം വരാനുള്ള സാധ്യത കിട്ടി, വെള്ള മാത്രം വരാനുള്ള സാധ്യത. അപ്പോൾ മൂന്നും പാടെ കൂട്ടിയാൽ ഒരേ നിറങ്ങൾ വരാനുള്ള സാധ്യതകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അടുത്തത് മഞ്ഞ വരാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ 24 ÷ 1320. ഇനി വെള്ള വരാനുള്ള സാധ്യത 6 ÷ 1320. ഛേദങ്ങളൊക്കെ ഒന്നായ സ്ഥിതിക്ക് മുകളിലുള്ളത് മാത്രമാണ് കൂട്ടിയാൽ മതി. 60 ÷ 24 ÷ 6, 24 ÷ 6 എന്ന് പറയുമ്പോൾ 30, 30 ÷ 6 എന്ന് പറയുമ്പോൾ 90. അപ്പോൾ വരുന്നത് 90 ÷ 1320. ഇനി നമുക്കൊന്ന് ചെറുതാക്കി നോക്കാം. ഈ 0 വെട്ടി, ഈ 0 വെട്ടിയാൽ ഇനി അടിയിലെ 132-ലും 9-ലും മുകളിലത്തെ 9-ലും കറക്റ്റായിട്ട് 3 പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3 മുകളിൽ 3 × 3 9,
132 12 4 പോകുന്നുണ്ട്, 12 4 44. അപ്പോൾ എത്ര കിട്ടി? 3/44. ഇതാണ് ഒരേ നിറങ്ങൾ വരാനുള്ള സാധ്യത. നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത് വ്യത്യസ്ത നിറങ്ങൾ വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ 44 3 ഒരേ നിറങ്ങൾ വരാനുള്ളത് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇനി 44 ബാക്കി എത്ര ശതമാനമാണുള്ളത്? 44 3 കുറച്ചാൽ ബാക്കി 41. അപ്പോൾ 41/44 എന്ന് പറയുന്ന സി ഓപ്ഷനാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുകയാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, ഗോലഖ്പൂർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ഒറീസയിലാണോ ഗുജറാത്തിലാണോ കേരളയിലാണോ തമിഴ്നാടാണോ എന്നുള്ളതാണ് 6-ാമത്തെ ചോദ്യം. ഗോലഖ്പൂർ ബീച്ച് എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്, കറക്റ്റ് ആൻസർ എ ഓപ്ഷനാകുന്ന ഒറീസയിലാണ്. ഒറീസയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. 1950 ജനുവരി 26 ആദ്യകാലത്ത് ഒറീസ എന്ന് പറയുന്ന ഇന്നത്തെ ഒഡീസ രൂപം കൊള്ളുന്നത്. ഒഡിയ സന്താളി ഭാഷകളാണ് അവിടെ സംസാരിക്കുന്നത്. പ്രാചീനകാലത്ത് കലിംഗം ഉത്കലം എന്ന പേരുകളിലൊക്കെയാണ് ഈ ഒഡീസ അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നത് പോലെ ഇന്ത്യയുടെ ആത്മാവ് എന്ന പരസ്യവാചകമുള്ള സംസ്ഥാനമാണ് ഒറീസ എന്ന് പറയുന്ന ഒഡീഷ. ഒറീസയുടെ പേര് ഒഡീഷ എന്നാക്കിയത് മനസ്സിലാക്കണം 2010 നവംബർ 9 2010 നവംബർ 9 അതിൻ്റെ പേര് ഒഡീഷ എന്നാക്കിയത്. പ്രാവിനെ തപാൽ സംവിധാനത്തിന് ഉപയോഗിച്ചിരുന്ന സംസ്ഥാനമാണ് ഒഡീസ എന്ന് പറയുന്നത്. ഒറീസയുടെ പ്രത്യേകത, ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്നത് ഒറീസയിലാണ്. ആ ഒറീസയുടെ അല്ലെങ്കിൽ ഒഡീഷയുടെ ഇന്നത്തെ ഒഡീഷയുടെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് ഒഡീസയുടെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന കട്ടക്കിലാണ്. കട്ടക്കിലാണ് ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആ പിക്ചറിൽ കാണാൻ പറ്റും. ഒന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ഞാൻ വേഗം ഓടിച്ചു വിടുകയാണ്. നമുക്ക് ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ളതുകൊണ്ട് ജർമ്മനിയുടെ സഹായത്തോടുകൂടി 2-ാമത്തെ പ്ലാനിംഗ് കമ്മീഷനിൽ പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള റൂർക്കേല എന്ന് പറയുന്നത്, അത് ഏത് ജർമ്മനിയുടെ സഹായത്തോട് കൂടിയിട്ടാണ് റൂർക്കേല സ്ഥാപിക്കുന്നത്? അത് സ്ഥാപിച്ചത് ഒഡീസ എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. ഈ ഒഡീസയുടെ ദുഃഖം എന്ന പേരിൽ പലപ്പോഴും ചോദിക്കുന്ന നദി ഏതാണെന്നുണ്ട്, അതാണ് മഹാനദി എന്ന് പറയുന്നതാണ് ഒഡീസയുടെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. ഈ മഹാനദിയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടായിട്ടുള്ള ഹിറാഗുണ്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹിറാഗുണ്ട് അണക്കെട്ട് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ ഒഡീസയിലെ മഹാനദിയിൽ സ്ഥിതി ചെയ്യുന്ന മഹാനദിയിലാണ്. അവിടെ അതിന് പേരെന്താണ്? ഹിറാഗുണ്ട് എന്ന് പറയുന്നതാണ്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും വലിയ തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം എന്ന് പറയുന്നത് ചിൽക്കയാണ്. ഈ ചിൽക്ക എന്ന് പറയുന്ന തടാകമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം. അതൊരു ഉപ്പുജല തടാകമാണ്. ചെമ്മീൻ വളർത്തലിനൊക്കെ പ്രസിദ്ധമാണ്. അപ്പോൾ ആ ഉപ്പുജല തടാകമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തടാകം എന്ന് പറയുന്നത്. അവിടെ രണ്ട് ബീച്ചുകൾ, നമുക്ക് പേരുകൊണ്ട് തന്നെ വളരെയധികം രസകരമായിട്ടുള്ള രണ്ട് ബീച്ചുകളുണ്ട്. ഒന്ന് ദ്വീപുകളുണ്ട്. അതിൽ ഹണിമൂൺ ദ്വീപും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ് എന്നൊക്കെ പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് ഈ ചിൽക്ക തടാകത്തിലാണ്. ഹണിമൂൺ ദ്വീപ് അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒഡീസയുടെ പ്രത്യേകതകളായിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരാവർത്തി കൂടി ഒന്ന് കേൾക്കുക. 2-ാമത്തെ ഓപ്ഷനായിട്ടുള്ള കേരളത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കേരളമെന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായിട്ടാണ് കേരളം അറിയപ്പെടുന്നത്. ഓർത്തു വെക്കുക നിങ്ങൾ. അതുപോലെ ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാലും കേരളമാണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാലും അതും കേരളമാണ്. ഈ രണ്ട് പ്രത്യേകതകൾ നിങ്ങൾ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ഈ 3-ാമത്തെ ഓപ്ഷനായിട്ടുള്ള സി ഓപ്ഷനായിട്ടുള്ള ഗുജറാത്തിനെ കുറിച്ചാണ് നോക്കുന്നത്. ഗുജറാത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. നമ്മുടെ നരേന്ദ്രമോദിയുടെയൊക്കെ നാട്, അതുപോലെ രാഷ്ട്രപിതാവിൻ്റെ നാട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. രൂപം കൊണ്ട നാൾ മുതൽക്ക് 1960s അത് മുതൽ തന്നെ മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. രൂപം കൊണ്ട നാൾ മുതൽ മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ഇനി തമിഴ്നാടിനെ കുറിച്ച് നോക്കാം. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്.
തമിഴ്നാടാണ് വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ്, ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് അത് സ്ഥാപിച്ചത് ചെന്നൈ എന്ന് പറയുന്ന തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ സംസ്ഥാനം, എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നതും തമിഴ്നാടാണ്. ഇന്ത്യയിലെ ആദ്യമായിക്കൊണ്ട് ലോക് അദാലത്ത് ആരംഭിച്ചതും തമിഴ്നാടാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോക് അദാലത്ത് എന്ന് പറയുന്നത് സ്ഥാപിച്ചതും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയിട്ടുള്ള ആദ്യ സംസ്ഥാനവും ഏതാണ്? തമിഴ്നാടാണ്. അതുപോലെ ലോട്ടറി നിരോധിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഈ തമിഴ്നാട്ടിലൊക്കെയാണ് APJ അബ്ദുൽ കലാം പോലുള്ള മഹത്തുക്കളൊക്കെ ജനിച്ചു വളർന്നത്. അപ്പോൾ ഇത്രയും പ്രത്യേകതകളാണ് ആറാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് തല വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ചോദ്യമാണ്. സ്ഥിരം വരുന്നൊരു ചോദ്യം കൂടിയാണ്. ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ സംഖ്യ സാധാരണ പലിശ നിരക്കിൽ 2 വർഷം കൊണ്ട് 2,240 രൂപയും 5 വർഷം കൊണ്ട് 2,600 രൂപയും ആകുന്നുണ്ട്. എന്നാൽ അവിടെ പ്രിൻസിപ്പൾ മൂലധനം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. 1,000 ആണോ 2,500 ആണോ 2,500 ആണോ? ഇവിടെ ഒന്നും തന്നിട്ടില്ല, മുതലിനെ കുറിച്ചൊന്നും പറയുന്നില്ല, മറിച്ച് 2 വർഷം കൊണ്ട് മുതലും പലിശ ഇത്രയാകുന്നുണ്ട്, 5 വർഷം കൊണ്ട് മുതലും പലിശ ഇത്രയാകുന്നുണ്ട്, സാധാരണ പലിശ നിരക്ക് മാത്രമാണ്. അപ്പോൾ നമുക്ക് കൂട്ടുപലിശയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും, കാരണം പലിശയുടെ പുറത്ത് പലിശ വരുന്നുണ്ട്. ഇവിടെ സാധാരണ പലിശയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു എത്രയാണ്? ഇപ്പോൾ 500 രൂപയാണെങ്കിൽ 500 രൂപക്ക് 10% പലിശ നിരക്കാണെങ്കിൽ ആ ഓരോ വർഷം കൂടുമ്പോഴും 500-ൻ്റെ പുറത്ത് 10% ഇങ്ങനെ കൂടി വരികയുള്ളൂ. അതല്ലാതെ അതിൻ്റെ കിട്ടിയ പലിശയുടെ പുറത്തൊന്നും വരില്ല. അപ്പോൾ നമുക്ക് പലിശ എത്രയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പലിശയുടെ എമൗണ്ടാണ് കുറച്ച് കഴിഞ്ഞാൽ, അപ്പോൾ 2 വർഷത്തിൻ്റെ തുകയിൽ നിന്ന് ആ 2 വർഷത്തെ പലിശന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ മുതൽ കിട്ടും. അതുപോലെ 5 വർഷമാണ് ഉള്ളതെങ്കിൽ ആ 5 വർഷത്തെ പലിശ, 5 വർഷത്തെ മുതലും പലിശയും കൂടി ചേർത്തുള്ള എമൗണ്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്കവിടെ മുതൽ കിട്ടും. എത്രയാണോ ഇവിടെ മൂലധനം എന്ന് വെച്ചാൽ അത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പലിശ എത്രയാണെന്ന് അറിയണം. അതിന് മാർഗമുണ്ടോ? ഉണ്ട്. കാരണം അവിടെ പറയുന്നുണ്ട് 5 വർഷം കൊണ്ട് മുതലും പലിശയും 2,600 രൂപ. രണ്ട് വർഷം കൊണ്ട് മുതലും പലിശയും 2,600 രൂപ ആകുന്നുണ്ടെന്ന് പറഞ്ഞു. 5 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് അയാൾക്ക് മുതലും പലിശയും 2,240 രൂപ ആകുന്നുണ്ട്. അഥവാ 5 വർഷം കൊണ്ട് 2,600 രൂപയാണ് മുതലും പലിശ അയാൾക്ക് കിട്ടുന്നത്. 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്നത് 2,240. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ 5 വർഷത്തെ എമൗണ്ട് ഉണ്ടല്ലോ, പലിശയും മുതലും ചേർത്തുള്ള എമൗണ്ട് 2,600, അതിൽ നിന്നും 2 വർഷം കൂടുമ്പോൾ അയാൾക്ക് കിട്ടുന്ന മുതലും പലിശയും ചേർത്തുള്ള എമൗണ്ട് എത്രയാണ്? 2,240 രൂപ. അഥവാ 5 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന 2,600 നിന്നും 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടിയിട്ടുള്ള 2,240 രൂപ കുറച്ചാൽ കിട്ടുന്നത് എന്താണോ അതാണ് 3 വർഷത്തെ പലിശ എന്ന് പറയുന്നത്. കാരണം 5 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന ഒരു എമൗണ്ടിൽ നിന്നും 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന എമൗണ്ട് കുറക്കുക എന്ന് പറയുമ്പോൾ ആ 3 വർഷത്തെ വ്യത്യാസമാണ്. ആ 3 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 360 രൂപയായിരിക്കും. പലിശ മാത്രമല്ലേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, 360 രൂപയാണ് 3 വർഷത്തെ പലിശ എന്ന് പറയുന്നത്. 3 വർഷത്തെ പലിശ 360 രൂപയാണെങ്കിൽ ഒരു വർഷത്തെ പലിശ കിട്ടാൻ എന്താ മാർഗം? ആ 360-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ എത്ര കിട്ടുക? 120 രൂപ. അഥവാ 120 രൂപയാണ് അവിടെ പലിശയായിട്ട് ഓരോ മാസവും ഓരോ വർഷവും കിട്ടുന്നതെന്ന് സാരം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുക. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 2 വർഷത്തെ തുക എടുക്കുക, 2,240. ഇതിൽ 2 വർഷത്തെ പലിശയാണ് കുറച്ച് കഴിഞ്ഞാൽ, 1 വർഷത്തെ പലിശ 120 ആണെങ്കിൽ 2 വർഷത്തെ പലിശ എന്ന് പറയുമ്പോൾ 120x2 240 ആണ്. അഥവാ ഈ 240 എന്ന് പറയുന്നത് പലിശ മാത്രമാണ്. അപ്പോൾ അതിൽ 2,240 നിന്നും 240 രൂപ കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? 2,000 രൂപ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ തുക എന്ന് പറയുന്നത്. ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആ 2 വർഷത്തെ തുകയിൽ നിന്ന് 2 വർഷത്തെ പലിശന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രിൻസിപ്പൾ കിട്ടി. അതെത്രയാണ്? 2,000 രൂപയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? അലാവുദ്ദീൻ ഖിൽജി ഉണ്ട്, ഷാജഹാനുണ്ട്, ഷേർഷുണ്ട്, ഔറംഗസീബ് ഉണ്ട്. ഇവരിൽ ആരാണ് റെഡ് ഫോർട്ട് നിർമ്മിച്ചത്, ചെങ്കോട്ട നിർമ്മിച്ചതെന്നാണ് ചോദിക്കുന്നത്. ചെങ്കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം, ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത്.
ഈ ഡൽഹിയിൽ അത് നിർമ്മിച്ചത് ഷാജഹാൻ പറഞ്ഞിട്ടില്ല അല്ലേ. റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ് കേട്ടോ. ഷാജഹാനാണ് ചെങ്കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഷാജഹാൻ എന്ന് പറയുന്നത് മുഗൾ സാമ്രാജ്യത്തിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഈ ഷാജഹാൻ്റെ കാലഘട്ടമാണ്. ഈ ഷാജഹാൻ്റെ കാലഘട്ടത്തെയാണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരുപാട് നിർമ്മിതികൾ, ഇപ്പോൾ ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ വരെ നിർമ്മിച്ചതൊക്കെ ഈ ഒരു ഷാജഹാൻ്റെ കാലഘട്ടങ്ങളിലാണ്. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ നിർമ്മിതികളുടെ രാജകുമാരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് ആരറിയപ്പെടുന്നുണ്ട്? ഷാജഹാനെ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം നിർമ്മിച്ചത് എന്തൊക്കെയാണ്? താജ്മഹൽ അദ്ദേഹം നിർമ്മിച്ചതാണ് അല്ലേ. അതുപോലെ ചെങ്കോട്ട അദ്ദേഹം നിർമ്മിച്ചതാണ്. ഡൽഹി ജുമാ മസ്ജിദ് അദ്ദേഹം നിർമ്മിച്ചതാണ്. അങ്ങനത്തെ ഒരുപാട്, അതുപോലെ തന്നെ മോത്തി മസ്ജിദ്, അതുപോലെ ദിവാനിയാം, അത് അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സവിശേഷതകളുള്ള ഒരുപാട് വസ്തുക്കൾ, നമ്മളെ ആകർഷിക്കുന്ന താജ്മഹൽ അടക്കമുള്ള ഒരുപാട് സ്മാരകങ്ങൾ നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ്. ആ ഷാജഹാൻ അതുകൊണ്ട് എന്ത് പറയും, നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തെ സുവർണ കാലഘട്ടം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ്. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഇരുമ്പിൽ പൂശുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ നോക്കുക, എ ഓപ്ഷന് മോഡിഫിക്കേഷൻ ഉണ്ട്, അല്ലോയ് ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്, അങ്ങനത്തെ നാല് ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ പൂശുന്നതെന്നാണ് ചോദിക്കുന്നത്. ഗാൽവനൈസേഷനാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഗാൽവനൈസേഷനാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, തുരുമ്പിക്കാതിരിക്കാൻ ഇരുമ്പിൽ സിങ്ക് പൂശുന്ന പ്രക്രിയയാണ് ഗാൽവനൈസേഷൻ എന്ന് പറയുന്നത്. ഗാൽവനൈസേഷനാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. തുരുമ്പിക്കാതിരിക്കാൻ ഇരുമ്പിൽ സിങ്ക് പൂശുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഗാൽവനൈസേഷൻ എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ലോഹമാണ് ഇവിടെ ഇരുമ്പ് എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. ഭൂമിക്ക് ഇത്രയും അധികം ഭാരം നൽകുന്നതും ഇരുമ്പ് തന്നെയാണ് കേട്ടോ. തുരുമ്പ്, രാസപരമായിട്ട് ഈ തുരുമ്പിനെ പറയുന്നത് എന്താ വെച്ചാൽ ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ്, ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് എന്നാണ് ഈ തുരുമ്പിനെ രാസപരമായിട്ട് പറയുന്ന പേര് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കുസൃതി ചോദ്യം പോലെ ചോദിക്കാറുണ്ട്, ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ ഭാരം വർദ്ധിക്കുന്നു, നമ്മൾ വളരുന്നത് അനുസരിച്ച് എല്ലുകൾ കുറയുന്നു അല്ലേ. ചെറിയ കുട്ടിയാകുമ്പോൾ ഒരുപാട് എല്ലുകൾ ഉണ്ടാവും, അത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് വരിക. അതുപോലെ തന്നെയാണ് തുരുമ്പിക്കുമ്പോൾ ഇരുമ്പിൻ്റെ ഭാരം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കറിയാം സ്റ്റീൽ എന്ന് പറയുന്നത്, ആ സ്റ്റീൽ അഥവാ ഉരുക്ക് എന്ന് പറയും, ആ ഉരുക്ക് നിർമ്മിക്കാൻ ഉണ്ടാക്കാൻ ഇരുമ്പിൽ ചേർക്കുന്ന മൂലകം എന്താണെന്ന് ചോദിക്കാറുണ്ട്, കാർബണാണ്. കാർബൺ കൂടി ഇരുമ്പിലേക്ക് ചേർക്കുമ്പോഴാണ് അവിടെ സ്റ്റീൽ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇരുമ്പ് തുരുമ്പിക്കാതിരിക്കാനാണ് ഈ സിങ്ക് പൂശുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് കേട്ടോ ഗാൽവനൈസേഷൻ. അവിടെ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ്? അടുത്ത പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിൽ ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തത്? ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തതെന്നാണ് ചോദിക്കുന്നത്. സെറീന വില്യംസ് ടെന്നീസ് കളിക്കാരനെ നമുക്കറിയാം. അതുപോലെ താഴെ മൂന്ന് ഓപ്ഷൻസുകളും നാല് ഓപ്ഷൻസും നിങ്ങൾ നോക്കുക. റിക്കി പോണ്ടിങ് മാത്രമാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി അദ്ദേഹം ആസ്ട്രേലിയൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ റിക്കി പോണ്ടിങ് മാത്രമാണ് ടെന്നീസുമായി ബന്ധപ്പെട്ട കളിക്കാരനല്ലാത്തത്. നമുക്ക് ടെന്നീസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ടെന്നീസ് എന്ന് പറയുന്നത് ഫ്രാൻസിലാണ് ഈ ടെന്നീസിൻ്റെ ജന്മനാടായിട്ട് കണക്കാക്കുന്നത്. ഫ്രാൻസിനെയാണ് ഈ ടെന്നീസിൻ്റെ ജന്മനാടായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ റിക്കി പോണ്ടിങ് എന്താണ് ക്രിക്കറ്റാണെന്ന് പറഞ്ഞു, ക്രിക്കറ്റിൻ്റെ ജന്മനാട് എവിടെയാണ്? ഇംഗ്ലണ്ടാണ്. അതുപോലെ എന്താ പറയുക, ടെന്നീസിൻ്റെ ജന്മനാടെന്ന് പറയുന്നത് ഫ്രാൻസാണ്. 1872 ടെന്നീസ് ആദ്യ ടെന്നീസ് ക്ലബ്ബായിട്ടുള്ള ലാമിയങ്ടൺ നിലവിൽ വരുന്നത്. ലാമിയങ്ടൺ എന്ന് പറയുന്ന ആദ്യത്തെ ടെന്നീസ് ക്ലബ്ബ് നിലവിൽ വരുന്നത് 1872. ഒരു ടെന്നീസ് ബോളിൻ്റെ ഭാരം എന്ന് പറയുന്നത് 57 ഗ്രാമാണ്. 57 ഗ്രാമാണ് ഒരു ടെന്നീസ് ബോളിൻ്റെ ഭാരമെന്ന് പറയുന്നത്. ഈ ടെന്നീസ് കോർട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്
ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത് വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ടെന്നീസ് കോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 10 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരമായെന്ന് വിശ്വസിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ചതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് VEO പോലുള്ള എക്സാമുകൾക്കൊക്കെ ഉപകാരം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം കമൻറ്റുകളൊക്കെ ആയിട്ട്. ഇനിയുള്ള ക്ലാസ്സുകളുടെ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും വിലയേറിയ സബ്സ്ക്രിപ്ഷനൊക്കെ വളരെയധികം ഉപകാരം ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് ഇനിയും വീഡിയോസ് ഇടാനൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ താഴെ കാണിക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്കൊരു മറ്റൊരവസരത്തിൽ മറ്റൊരു ചോദ്യ വിഭാഗങ്ങളുമായിട്ട് നമുക്ക് കാണാം. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് തല വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് മനസ്സിലാക്കാവുന്നൊരു ചോദ്യമാണ്, സ്ഥിരം വരുന്നൊരു ചോദ്യം കൂടിയാണ്. ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ സംഖ്യ സാധാരണ പലിശ നിരക്കിൽ 2 വർഷം കൊണ്ട് 2,240 രൂപയും 5 വർഷം കൊണ്ട് 2,600 രൂപയും ആകുന്നുണ്ട്. എന്നാൽ അവിടെ പ്രിൻസിപ്പൾ മൂലധനം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. 1,000 ആണോ 1,500 ആണോ 2,000 ആണോ 2,500 ആണോ? ഇവിടെ ഒന്നും തന്നിട്ടില്ല, മുതലിനെ കുറിച്ചൊന്നും പറയുന്നില്ല, മറിച്ച് 2 വർഷം കൊണ്ട് മുതലും പലിശ ഇത്രയാകുന്നുണ്ട്, 5 വർഷം കൊണ്ട് മുതലും പലിശ ഇത്രയാകുന്നുണ്ട്, സാധാരണ പലിശ നിരക്ക് മാത്രമാണ്. അപ്പോൾ നമുക്ക് കൂട്ടുപലിശയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും, കാരണം പലിശയുടെ പുറത്ത് പലിശ വരുന്നുണ്ട്. ഇവിടെ സാധാരണ പലിശയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു എത്രയാണ്, അപ്പോൾ 500 രൂപയാണെങ്കിൽ 500 രൂപക്ക് 10% പലിശ നിരക്കാണെങ്കിൽ ആ ഓരോ വർഷം കൂടുമ്പോഴും 500-ൻ്റെ പുറത്ത് 10% ഇങ്ങനെ കൂടി വരികയുള്ളൂ, അതല്ലാതെ അതിൻ്റെ കിട്ടിയ പലിശയുടെ പുറത്തൊന്നും വരില്ല. അപ്പോൾ നമുക്ക് പലിശ എത്രയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പലിശയുടെ എമൗണ്ടാണ് കുറച്ച് കഴിഞ്ഞാൽ, അപ്പോൾ 2 വർഷത്തിൻ്റെ തുകയിൽ നിന്ന് ആ 2 വർഷത്തെ പലിശന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ആ മുതൽ കിട്ടും. അതുപോലെ 5 വർഷമാണ് ഉള്ളതെങ്കിൽ ആ 5 വർഷത്തെ പലിശ 5 വർഷത്തെ മുതലും പലിശയും കൂടി ചേർത്തുള്ള എമൗണ്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും, നമുക്കവിടെ മുതൽ കിട്ടും. എത്രയാണോ ഇവിടെ മൂലധനം എന്ന് വെച്ചാൽ അത് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പലിശ എത്രയാണെന്ന് അറിയണം. അതിന് മാർഗമുണ്ടോ? 1 വർഷം കൊണ്ട് മുതലും പലിശയും 2,600 രൂപ ആകുന്നുണ്ടെന്ന് പറഞ്ഞു. 5 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് അയാൾക്ക് മുതലും പലിശയും 2,240 രൂപയാകുന്നുണ്ട്. അഥവാ 5 വർഷം കൊണ്ട് 2,600 രൂപയാണ് മുതലും പലിശ അയാൾക്ക് കിട്ടുന്നത്. 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്നത് 2,240. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ 5 വർഷത്തെ എമൗണ്ട് ഉണ്ടല്ലോ, പലിശയും മുതലും ചേർത്തുള്ള എമൗണ്ട് 2,600, അതിൽ നിന്നും 2 വർഷം കൂടുമ്പോൾ അയാൾക്ക് കിട്ടുന്ന മുതലും പലിശയും ചേർത്തുള്ള എമൗണ്ട് എത്രയാണ്, 2,240 രൂപ. അഥവാ 5 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന 2,600 നിന്നും 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടിയിട്ടുള്ള 2,240 രൂപ കുറച്ചാൽ കിട്ടുന്നത് എന്താണോ അതാണ് 3 വർഷത്തെ പലിശ എന്ന് പറയുന്നത്. കാരണം 5 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന ഒരു എമൗണ്ടിൽ നിന്നും 2 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന എമൗണ്ട് കുറക്കുക എന്ന് പറയുമ്പോൾ ആ 3 വർഷത്തെ വ്യത്യാസമാണ്. ആ 3 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 360 രൂപയായിരിക്കും. പലിശ മാത്രമല്ലേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, 360 രൂപയാണ് 3 വർഷത്തെ പലിശ എന്ന് പറയുന്നത്. 3 വർഷത്തെ പലിശ 360 രൂപയാണെങ്കിൽ 1 വർഷത്തെ പലിശ കിട്ടാൻ എന്താ മാർഗം? ആ 360-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ എത്ര കിട്ടുക? 120 രൂപ. അഥവാ 120 രൂപയാണ് അവിടെ പലിശയായിട്ട് ഓരോ മാസവും ഓരോ വർഷവും കിട്ടുന്നതെന്ന് സാരം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുക. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 2 വർഷത്തെ തുക എടുക്കുക, 2,240. ഇതിൽ 2 വർഷത്തെ പലിശയാണ് കുറച്ച് കഴിഞ്ഞാൽ, 1 വർഷത്തെ പലിശ 120 ആണെങ്കിൽ 2 വർഷത്തെ പലിശ എന്ന് പറയുമ്പോൾ 120-ൻ്റെ ഡബിൾ 240 ആണ്. അഥവാ ഈ 240 എന്ന് പറയുന്നത് പലിശ മാത്രമാണ്. അപ്പോൾ അതിൽ 2,240 നിന്നും 240 രൂപ കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? 2,000 രൂപ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ തുക എന്ന് പറയുന്നത്. ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആ 2 വർഷത്തെ തുകയിൽ നിന്ന് 2 വർഷത്തെ പലിശന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രിൻസിപ്പൾ കിട്ടി. അത് എത്രയാണ്? 2,000 രൂപയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? അലാവുദ്ദീൻ ഖിൽജി ഉണ്ട്, ഷാജഹാൻ ഉണ്ട്, ഷേർഷാ ഉണ്ട്, ഔറംഗസീബ് ഉണ്ട്. ഇവരിൽ ആരാണ് റെഡ് ഫോർട്ട് നിർമ്മിച്ചത്, ചെങ്കോട്ട നിർമ്മിച്ചതെന്നാണ് ചോദിക്കുന്നത്. ചെങ്കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം, ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ ഡൽഹിയിൽ അത്
നിർമ്മിച്ചത് ഷാജഹാനാണ് പറഞ്ഞിട്ടില്ല അല്ലേ. റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ് കേട്ടോ. ഷാജഹാനാണ് ചെങ്കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഷാജഹാൻ എന്ന് പറയുന്നത് മുഗൾ സാമ്രാജ്യത്തിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഈ ഷാജഹാൻ്റെ കാലഘട്ടമാണ്. ഈ ഷാജഹാൻ്റെ കാലഘട്ടത്തെയാണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം എന്താ ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരുപാട് നിർമ്മിതികൾ, ഇപ്പോൾ ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ വരെ നിർമ്മിച്ചതൊക്കെ ഈ ഒരു ഷാജഹാൻ്റെ കാലഘട്ടങ്ങളിലാണ്. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ നിർമ്മിതികളുടെ രാജകുമാരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് ആരറിയപ്പെടുന്നുണ്ട്? ഷാജഹാനെ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം നിർമ്മിച്ചത് എന്തൊക്കെയാണ്? താജ്മഹൽ അദ്ദേഹം നിർമ്മിച്ചതാണ് അല്ലേ. അതുപോലെ ചെങ്കോട്ട അദ്ദേഹം നിർമ്മിച്ചതാണ്. ഡൽഹി ജുമാ മസ്ജിദ് അദ്ദേഹം നിർമ്മിച്ചതാണ്. അങ്ങനത്തെ ഒരുപാട്, അതുപോലെ തന്നെ മോത്തി മസ്ജിദ്, അതുപോലെ ദിവാനിയാം, അത് അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സവിശേഷതകളുള്ള ഒരുപാട് വസ്തുക്കൾ നമ്മളെ ആകർഷിക്കുന്ന താജ്മഹൽ അടക്കമുള്ള ഒരുപാട് സ്മാരകങ്ങൾ നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ്. ആ ഷാജഹാൻ അതുകൊണ്ട് എന്ത് പറയും, നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തെ സുവർണ കാലഘട്ടം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ്. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഇരുമ്പിൽ പൂശുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ആ നിങ്ങൾ നോക്കുക, എ ഓപ്ഷന് മോഡിഫിക്കേഷൻ ഉണ്ട്, അല്ലോയ് ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്, അങ്ങനത്തെ നാല് ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. ഇതിലേതാണ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ പൂശുന്നതെന്നാണ് ചോദിക്കുന്നത്. ഗാൽവനൈസേഷനാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഗാൽവനൈസേഷനാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, തുരുമ്പിക്കാതിരിക്കാൻ ഇരുമ്പിൽ സിങ്ക് പൂശുന്ന പ്രക്രിയയാണ് ഗാൽവനൈസേഷൻ എന്ന് പറയുന്നത്. ഗാൽവനൈസേഷനാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. തുരുമ്പിക്കാതിരിക്കാൻ ഇരുമ്പിൽ സിങ്ക് പൂശുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഗാൽവനൈസേഷൻ എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ലോഹമാണ് ഇവിടെ ഇരുമ്പ് എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. ഭൂമിക്ക് ഇത്രയും അധികം ഭാരം നൽകുന്നതും ഇരുമ്പ് തന്നെയാണ് കേട്ടോ. തുരുമ്പ്, രാസപരമായിട്ട് ഈ തുരുമ്പിനെ പറയുന്നത് എന്താ വെച്ചാൽ ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ്, ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് എന്നാണ് ഈ തുരുമ്പിനെ രാസപരമായിട്ട് പറയുന്ന പേര് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കുസൃതി ചോദ്യം പോലെ ചോദിക്കാറുണ്ട്, ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ ഭാരം വർദ്ധിക്കുന്നു, നമ്മൾ വളരുന്നതനുസരിച്ച് എല്ലുകൾ കുറയുന്നു അല്ലേ. ചെറിയ കുട്ടിയാകുമ്പോൾ ഒരുപാട് എല്ലുകൾ ഉണ്ടാവും, അത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് വരിക. അതുപോലെ തന്നെയാണ് തുരുമ്പിക്കുമ്പോൾ ഇരുമ്പിൻ്റെ ഭാരം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കറിയാം സ്റ്റീൽ എന്ന് പറയുന്നത്, ആ സ്റ്റീൽ അഥവാ ഉരുക്ക് എന്ന് പറയും, ആ ഉരുക്ക് നിർമ്മിക്കാൻ ഉണ്ടാക്കാൻ ഇരുമ്പിൽ ചേർക്കുന്ന മൂലകം എന്താണെന്ന് ചോദിക്കാറുണ്ട്, കാർബണാണ്. കാർബൺ കൂടി ഇരുമ്പിലേക്ക് ചേർക്കുമ്പോഴാണ് അവിടെ സ്റ്റീൽ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇരുമ്പ് തുരുമ്പിക്കാതിരിക്കാനാണ് ഈ സിങ്ക് പൂശുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് കേട്ടോ ഗാൽവനൈസേഷൻ. അവിടെ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ്, അടുത്ത പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിൽ ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തത്? ആരാണ് ടെന്നീസ് കളിക്കാരനല്ലാത്തതെന്നാണ് ചോദിക്കുന്നത്. സെറീന വില്യംസ് ടെന്നീസ് കളിക്കാരനെ നമുക്കറിയാം. അതുപോലെ താഴെ മൂന്ന് ഓപ്ഷൻസുകളും നാല് ഓപ്ഷൻസും നിങ്ങൾ നോക്കുക. റിക്കി പോണ്ടിങ് മാത്രമാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി അദ്ദേഹം ആസ്ട്രേലിയൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ റിക്കി പോണ്ടിങ് മാത്രമാണ് ടെന്നീസുമായി ബന്ധപ്പെട്ട കളിക്കാരനല്ലാത്തത്. നമുക്ക് ടെന്നീസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ടെന്നീസ് എന്ന് പറയുന്നത് ഫ്രാൻസിലാണ് ഈ ടെന്നീസിൻ്റെ ജന്മനാടായിട്ട് കണക്കാക്കുന്നത്. ഫ്രാൻസിനെയാണ് ഈ ടെന്നീസിൻ്റെ ജന്മനാടായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ റിക്കി പോണ്ടിങ് എന്താണ് ക്രിക്കറ്റാണെന്ന് പറഞ്ഞു, ക്രിക്കറ്റിൻ്റെ ജന്മനാട് എവിടെയാണ്? ഇംഗ്ലണ്ടാണ്. അതുപോലെ എന്താ പറയുക, ടെന്നീസിൻ്റെ ജന്മനാടെന്ന് പറയുന്നത് ഫ്രാൻസാണ്. 1872 ടെന്നീസ് ആദ്യ ടെന്നീസ് ക്ലബ്ബായിട്ടുള്ള ലാമിയങ്ടൺ നിലവിൽ വരുന്നത്. ലാമിയങ്ടൺ എന്ന് പറയുന്ന ആദ്യത്തെ ടെന്നീസ് ക്ലബ്ബ് നിലവിൽ വരുന്നത് 1872 ഒരു ടെന്നീസ് ബോളിൻ്റെ ഭാരം എന്ന് പറയുന്നത് 57 ഗ്രാമാണ്. 57 ഗ്രാമാണ് ഒരു ടെന്നീസ് ബോളിൻ്റെ ഭാരമെന്ന് പറയുന്നത്. ഈ ടെന്നീസ് കോർട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത് വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന
ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ടെന്നീസ് കോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 10 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരമായെന്ന് വിശ്വസിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ചതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് VEO പോലുള്ള എക്സാമുകൾക്കൊക്കെ ഉപകാരം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം കമൻറ്റുകളൊക്കെ ആയിട്ട്. ഇനിയുള്ള ക്ലാസ്സുകളുടെ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും വിലയേറിയ സബ്സ്ക്രിപ്ഷനൊക്കെ വളരെയധികം ഉപകാരം ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് ഇനിയും വീഡിയോസ് ഇടാനൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ താഴെ കാണിക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്കൊരു മറ്റൊരു അവസരത്തിൽ മറ്റൊരു ചോദ്യ വിഭാഗങ്ങളുമായിട്ട് നമുക്ക് കാണാം.